Hello guys, welcome back to my channel Ninju the Vlogger. അപ്പോൾ guys നമുക്ക് ട്രിപ്പ് പോകണം. വണ്ടി വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ guys അപ്പോൾ നമുക്ക് ബസ്സിലേക്ക് കയറാം. നമ്മൾ കയറിക്ക്. guys എവിടെ വിളിക്കാനേ ഗൈസ് അമ്മ അപ്പോൾ ഇവിടെ ഇരിക്കാൻ വേണ്ടി ഗൈസ് അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ നിർത്തിയാണ് ഒരു പമ്പിൽ, പെട്രോൾ പമ്പിൽ. അവിടെ അങ്ങനെ ക്യൂ ആണ് ഗൈസ്, നോക്കി വലിയ ക്യൂ ആണ്. എന്താ ഷാദു ഹലോ ഗൈസ് അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ നിർത്തിയ ഹായ് പറഞ്ഞേ. ഹലോ അഭിപ്രായം റൂമിനെ പറ്റി ടോയ്ലറ്റ് തന്നെ ഒരു വൃത്തിയില്ല, സത്യമായിട്ടും പറയാൻ. അപ്പൊ നമ്മ കുളിച്ച് ഫ്രഷ് ആയിട്ടുണ്ട്. ഇനി നമ്മ വാട്ടർ റൈഡിലേക്ക് പോയിക്കൊണ്ടിരിക്കണം അല്ലേ? വാട്ടർ ആക്ടിവിറ്റീസിനോ അതിലും നല്ല മതിയായിരുന്നു. ഹോട്ടലാ നല്ല പോകുന്നുണ്ടാ ഒരു വൃത്തിയില്ല സത്യമാണ് അല്ലേ? ഫുൾ പവർ. അപ്പൊ നമ്മ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യാൻ പോണത്. ഇവിടെ ദോശയുണ്ട്, പൂരിയുണ്ട്. ടേസ്റ്റ് ഉണ്ടോ? എന്താ കഴിക്കണം? ദോശയാണ് കഴിക്കണം. ഇതിമേ പൂരി എങ്ങനെയുണ്ട്? എങ്ങനെ ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഫുഡ് എങ്ങനെ കിട്ടെല്ലാം ഫുഡായിരുന്നു. ദോശ സെറ്റ്. ഞാൻ ദോശ കഴിച്ച് അടിപൊളിയായിരുന്നു. ഇനിമേ നീ പൂരി അല്ലേ കഴിച്ച് എങ്ങനെ നമ്മളിപ്പോൾ എവിടെ എത്തിച്ചാൽ കുറെ നേരമായിട്ട് ബസ്സിൽ തന്നെയാണ്. ടൂറ് നേരമായിട്ട് ടൂറ് ബസ്സിന് ടൂറിലേക്ക് പോയി പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയില്ല. ഗൈസ് അപ്പോൾ ഇനി അങ്ങോട്ട് ബേരൂരിലേക്ക് ഇനി 2 മണിക്കൂർ കൂടിയുണ്ട്. നമ്മതേ പുറത്തെ കാഴ്ച കണ്ടിരിക്കണേണ് ഇങ്ങനെ. ഗൈസ് അപ്പോൾ റിവർ റാഫ്റ്റിങ്ങിന് പോകാൻ വേണ്ടി ബോട്ടൊക്കെ റെഡിയാക്കി ഇതേ പോകാൻ പോണെയാണ്. അടുത്ത് നമ്മതേ പിന്നെ റൈഡിൽ കയറിയതേ നമ്മളെ വന്നോണ്ടിരിക്കണം. അപ്പൊ നമ്മ വെള്ളത്തിലൊക്കെ കയറിയിട്ട് പൊളിയായിട്ട് ഡ്രസ്സൊക്കെ മാറി നിൽക്കണേ. ഡ്രസ്സൊക്കെ മാറി നിൽക്കണേ. ഇപ്പൊ ടൈം ഏകദേശം ഒരു എത്ര മണി? 4:54 അപ്പൊ നമ്മിപ്പോ ബസ്സിൽ കയറാൻ പോണേ. ബാക്കി എല്ലാരും കൂടി വെയിറ്റ് ചെയ്യാനാണ്. ബസ്സിന്റെ കാര്യത്തിൽ മഹാബോറാണ്. ചോയ്സ് എന്നാണ് ബസ്സിന്റെ ഒരു സ്റ്റഡി അല്ലോ ഇയാൾക്ക്. ഫുൾ നല്ല ബോറാണ്. ഗൈസ് നമ്മളപ്പോൾ ഒരു ടെമ്പിൾ വിസിറ്റ് ചെയ്തേക്കണേണ്. ഇവിടെ നല്ല അടിപൊളിയാണ് ഇവിടുത്തെ വ്യൂ. അത്യാവശ്യം ആൾക്കാരുണ്ട് ഈ സമയത്ത്. അപ്പോൾ അതേ നമ്മൾ ഉള്ളിലേക്ക് കയറിയത്. എന്ത് കിട്ടില്ല വ്യൂ ആണ് ഗൈസ്. ഇത് ഒരു ഇവിടെ അടിപൊളിയാണ് ഇത് സ്ഥലം. ഗൈസ് നമ്മളിപ്പോൾ ഒരു അമ്പലം വിസിറ്റ് ചെയ്തേക്കണെയാണ്.
എടി അമ്പലത്തിന്റെ പേരെന്താ? പേരറിയില്ല, ചോദിച്ചിട്ട് പറഞ്ഞുതരാം. ഈ ഒരു നല്ല അടിപൊളിയാണല്ലോ അതിനാണ്. നിന്റെ ഒരു അഭിപ്രായം എന്താണ്? അടിപൊളി ഒന്നും പറയാനില്ല ഗൈസ്, എല്ലാവരും മതി. ഇവിടെ നമ്മുടെ ബേലൂർ തന്നെയുണ്ടെങ്കിൽ ഈ അമ്പലത്തിൽ എന്താണ് പറയുക, അടിപൊളി കലക്കായ്മാണ് അല്ലേ? അതിനെന്താ നിന്റെ അഭിപ്രായം? സൂപ്പറാണ്. റൈസ് അപ്പം ഇവിടെ നിന്ന് ഒരു ലഡു വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഈ അമ്പലത്തിനുള്ളിൽ കിണറുണ്ട് കേട്ടോ എല്ലാവരും. അപ്പോൾ ഇതിൽ കോയിൻസ് ഒക്കെ ഇടുന്നുണ്ട്. എന്തോ ഗൈസ് കണ്ടു, ഒരു അമ്മാവൻ അപ്പൂപ്പൻ നടന്നുപോയി കുളിക്കാൻ ഇതിലിരുന്നാലേ. ഗായ്സ് ഈ ടെമ്പിൾ ഫുള്ളി ഒരു സ്റ്റോൺ മെയ്ഡാണ്. അല്ല, സ്റ്റോണിൽ ഉണ്ടാക്കിയ ഒരു ടെമ്പിളാണ്. നല്ല രസമാണ് ഇവിടെ നിൽക്കാനും, നല്ല കാണാനും നല്ല ഭംഗിയാണ്. ഓരോ വർക്കും നല്ല ഡീറ്റെയിലിംഗ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. They didn't even know about this place. They're Kaludua. Okay. ഗൈസ് ഇവിടെ ഒരു കോളമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇവിടെ വെറുതെ നൈസ് വൈബാണ് കേട്ടോ ഗൈസ് ഈ അമ്പലത്തിൽ. നല്ലൊരു പീസ്ഫുൾ മൈൻഡ് ഗൈസ്. അപ്പോൾ നമുക്ക് ഈ ടെമ്പിളിൻ്റെ പേരിട്ടിട്ടുണ്ട് ചെന്നകേശ്വര ടെമ്പിൾ, ബേലൂർ. ഇനി നമ്മൾ നേരെ ഇവിടെ നിന്ന് പോകാൻ പോകണമെങ്കിൽ നമ്മൾ നേരെ റൂമിലേക്കാണ്. ബാക്കി വ്ളോഗിങ് എന്തായാലും നാളെ. റൂമിൽ ചെന്നിട്ട് കുറച്ച് സീൻസും കൂടി ഉണ്ട്. വേറെ റൂമിലേക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം തരക്കില്ലാത്ത റൂം കിട്ടിയിട്ടുണ്ട് അല്ലേ? ഇപ്പൊ കട്ടിലൊക്കെ എങ്ങനെ? ടോയ്ലറ്റ് അത്യാവശ്യം കൊള്ളാം. മറ്റു റൂമിനെ കണ്ട് എന്തായാലും ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഇപ്പൊ നമ്മ റൂമിന്റെ പുറത്തേക്ക് ഒന്ന് ഇറങ്ങിയാൽ പറ്റിട്ടാ. ആ റൂമിന്റെ പുറത്ത് ഇറങ്ങിയിട്ടില്ല. ആണോ? ഇതാണ് ആ ഹോട്ടലിൽ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ എത്ര മണിയാ? 1:53. നമ്മളിപ്പോഴും ഉറങ്ങിയിട്ടില്ല. രാവിലെ ഏകദേശം 7 മണിക്ക് എണീക്കുമെന്നാ പറഞ്ഞത് സാറന്മാര്. അപ്പോൾ നമ്മൾ രാവിലെ ഒരു 8 മണിക്ക്